ഹായ് കൂട്ടുകാരെ, ഞാൻ സോണിയ മുബാറക്. എല്ലാവർക്കും മാജിക് ഹാൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ എണീറ്റതിന് ശേഷം വീണ്ടും ഒന്ന് കിടന്ന് ഒരു 7:45 ആയപ്പോഴാണ് എണീറ്റത്. അപ്പോൾ രാവിലെ ഞങ്ങളുടെ ലുലുവിന് ചായയും ബിസ്ക്കറ്റും കൊടുക്കാറുണ്ട്. അതിന് ഭയങ്കര ഇഷ്ടമാണ് ചായയും ബിസ്ക്കറ്റും കഴിക്കുന്നത്. ചായ കൊടുത്തില്ലെങ്കിൽ അത് കൂടിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് അതിന് ശബ്ദം ഉണ്ടാക്കാൻ പറ്റില്ല. എൻ്റെ മുന്നിൽ ഇതുവരെക്കും ശബ്ദം ഉണ്ടാക്കണമെന്ന് ഞാൻ കേട്ടിട്ടില്ല. എന്നാലും കയ്യും കൊണ്ടൊക്കെ നല്ല ഇങ്ങനെ ആക്ഷൻ കാണിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ മുന്നിൽ രാവിലെ ചായ മാത്രമല്ല കുടിക്കുന്നത്, ഉച്ചക്ക് ബിരിയാണി ആണെങ്കിലും ചോറാണെങ്കിലും ഒക്കെ കഴിക്കണം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ വീട്ടിൽ എന്താ കഴിക്കുന്നത് എല്ലാം മുയൽ കഴിക്കാറുണ്ട്. ചെറുപ്പത്തിൽ ഞങ്ങൾ പഠിച്ചിരിക്കുന്നത് ഞങ്ങൾ മുയൽ ക്യാരറ്റും ക്യാബേജും ഒക്കെ കഴിക്കുന്നതാണ്. പക്ഷേ ഞങ്ങൾ മുയലെല്ലാം കഴിക്കാറുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ കയറിയൊക്കെയാണ്. കാരണം എനിക്ക് സൺഡേ ഒന്നും ഒരു പ്രത്യേകത ഒന്നും ഉണ്ടാവാറില്ല. കാരണം എൻ്റെ ഇക്കാക്ക് പലചരക്ക് കട ആയതുകൊണ്ടിട്ട് തന്നെ എല്ലാ ദിവസവും കടയിൽ പോകണം. അപ്പോൾ അതുകൊണ്ടിട്ട് എനിക്ക് പ്രത്യേകമായിട്ടുള്ളൊരു ഒഴിവ് ദിവസം എന്ന് പറയുന്നത് എനിക്കില്ല. അപ്പോൾ ഞാൻ രാവിലെ ഉണ്ടാക്കിയത് കടലക്കറിയും പുട്ടുമാണ് ഉണ്ടാക്കിയേക്കണത്. അപ്പം ഇക്ക വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കടയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. സ്കൂളുള്ള ദിവസങ്ങളിലാണെങ്കിലും മോന് 7:45 പോകേണ്ടത്. അപ്പോൾ ആ സമയത്ത് രണ്ടുപേരും കൂടി ഒരുമിച്ച് ഇറങ്ങാറുള്ളത്. സ്കൂളില്ലാത്ത ദിവസം കുറച്ച് ഇതുപോലെയൊക്കെ വൈകിട്ടാണ് കട തുറക്കാറുള്ളത്. അപ്പോൾ ഒരു 8:30-9 മണിക്കുള്ളിലാണ് പിന്നെ കട തുറക്കുന്നത്. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് മോനൊന്ന് കടയിലേക്ക് വിട്ട് സാധനങ്ങൾ വാങ്ങാനായിട്ട് അതെല്ലാം വാങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങണത് ഇക്കാൻ്റെ കടയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് എൻ്റെ കയ്യിലുള്ളത് ബീഫാണ്. അപ്പം ഞാൻ ഓർത്ത് ആദ്യം വിചാരിച്ച് ഇറച്ചിച്ചോറ് വെക്കാമെന്ന് വിചാരിച്ച്, പിന്നെ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ച്, അവസാനം ഞാനത് ബീഫ് റോസ്റ്റും നെയ്ച്ചോറും വെക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ മാങ്ങരിക്കനുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വെറുതെ ഉപ്പും മുളക് പൊടി ഇട്ടിട്ട്, അപ്പോൾ അവൻ പഠിക്കാനിരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് എണീറ്റ് വരില്ല, അല്ലെങ്കിൽ പിന്നെ ബോറടിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് എണീറ്റ് വരും. അപ്പോൾ ഇതാകുമ്പോൾ ഇടയ്ക്ക് ഇതും കൊണ്ടൊക്കെ ഇരുന്നോളൂ. പിന്നെ മോൻ പഠിക്കാതിരിക്കുന്ന സമയത്ത് അവൻ്റെ കൂടെ ഞാൻ അങ്ങനെ ഇരിക്കാറുണ്ട്. അപ്പോൾ ഇപ്പം ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ ജോലി നടക്കില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ എന്ത് ചെയ്ത് ഈ ഉള്ളിയും സവാള എല്ലാം ഒലിക്കാനുള്ളതൊക്കെ എടുത്തുകൊണ്ടും പോയിട്ട് അവൻ്റെ അടുത്ത് പോയിരുന്നിട്ട് ആ ജോലി നടക്കും, അവൻ്റെ പഠിക്കൽ നടക്കും. ഉച്ചക്കത്തേക്ക് ഞാൻ ഉണ്ടാക്കുന്നത് ബീഫ് റോസ്റ്റും നെയ്ച്ചോറുമാണ്. പിന്നെ രാത്രി പുറത്ത് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ നാളുകളായി ഞായറാഴ്ച ഒന്നും പുറത്തൊന്നും പോകാറില്ല. അപ്പോൾ ഇന്നൊന്ന് വെറുതെ ഒന്ന് നമുക്ക് പുറത്ത് പോകാം. അപ്പോൾ ഇക്കാൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്, അപ്പോൾ അവരുടെ ഫാമിലി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ രാത്രി ആകുമ്പോൾ അങ്ങനെ പോകാമെന്നോട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി കിച്ചണിലേക്ക് കയറിക്കഴിഞ്ഞാൽ വേഗം പണി തീർക്കാൻ നോക്കും. കാരണം നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ അടുത്തേക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേഗം കിച്ചണിലെ പണി തീരും. പിന്നെയും കുറച്ച് താമസം പിടിക്കുന്നത് നമുക്ക് എപ്പോഴും ക്ലീനിങ് തന്നെയാണ്. എന്നാലും എൻ്റെ കാര്യം അങ്ങനെയാണ്. അപ്പോൾ അതാണ് കുറച്ച് താമസം പിടിക്കുന്നത്. അപ്പം താമസം പിടിക്കുന്ന ജോലിയാണ് ഏറ്റവും ഫസ്റ്റ് ചെയ്യാൻ നോക്കേണ്ടത്. അപ്പോൾ അതങ്ങോട്ട് സമാധാനമായി കിട്ടുമല്ലോ. പിന്നെ ഉച്ചക്ക് ഒരു പുഡിങ് ഉണ്ടാക്കണമെന്ന് ഓർത്തിരുന്നതാണ്. പക്ഷെ ഞാനത് ക്യാൻസൽ ചെയ്തു. കാരണം വൈകിട്ട് ഇനി പുറത്ത് പോകണിട്ട് ഇനി എല്ലാം കൂടി ഒരു ദിവസം തന്നെ അങ്ങോട്ട് തീർക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഇന്ന് പുഡിങ് ക്യാൻസൽ ചെയ്തു. പിന്നെ സൺഡേ ആണെങ്കിൽ പോലും ഞാൻ പറഞ്ഞില്ല ഇക്കാക്ക് രാവിലെ കട തുറക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ സൺഡേ ഉച്ചക്ക് മാത്രം കുറച്ച് ടൈം റെസ്റ്റ് കിട്ടും. ഉച്ചക്ക് കടപൂട്ടി വന്നാൽ 3 മണിക്ക് കടപൂട്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇക്കാക്ക് ഒരു 7 മണി 8 മണിയാകുമ്പോഴത്തേക്കും കട തുറന്നാൽ മതി. അപ്പോൾ ആ സമയം വരെ നമുക്ക് വേണമെങ്കിൽ പുറത്തൊക്കെ പോകാനുള്ളൊരു അവസരം കിട്ടാറുണ്ട്. അപ്പോൾ പോകണമെങ്കിൽ ഇതുപോലെ ഇക്കാൻ്റെ ഫ്രണ്ടിനെയും വൈഫിനെയൊക്കെ ആയിട്ട് പോകാറുള്ളൂ.
അങ്ങനെ കിച്ചണിലെ ജോലിയെല്ലാം കഴിഞ്ഞ് നമസ്കാരവും കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് കോൾ വന്നത്. ആമസോണിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ഇറങ്ങണതാണ്. സാധാരണ എപ്പോഴും ആമസോണിൽ നിന്ന് വരണോണ്ടിട്ട് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർ വന്ന് ബെല്ലടിക്കുമ്പോൾ തുറന്നു കൊടുത്താൽ മതി, അവർക്ക് ഞങ്ങൾ പ്രൊഡക്റ്റ് കയ്യിലോട്ട് തരും. ഇതിപ്പോൾ പരിചയമില്ലാത്ത ഒരാളായതുകൊണ്ടിട്ട് മാത്രം അയാൾ വിളിച്ച് കുറേ നേരം ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു ഗേറ്റിൻ്റെ അവിടെ. അപ്പോൾ ഇന്നലെയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആമസോണിൻ്റെ കുറച്ച് പ്രൊഡക്ട്സ് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ എൻ്റെ മോൻ കുറച്ച് നേരം പൂച്ചനെ മുയലിനെയൊക്കെ ആയിട്ട് ഇങ്ങനെ കളിക്കാറിങ്ങിയിട്ടുണ്ട്. ബലൂണിലും വെള്ളമെല്ലാം നിറച്ചിട്ടാണ് അവരിട്ട് കളിപ്പിക്കുന്നത്. മുയലിന് ബലൂൺ കണ്ടിട്ട് അത് എന്താണെന്ന് മനസ്സിലാവാണ്ട് അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ലുലുവിനെ പറ്റി എന്തോ തിന്നണ സാധനമാണെന്ന് ഓർത്തിട്ടാണ് കടിച്ചെല്ലാം നോക്കുന്നുണ്ട്. തക്കാളിയാണെന്നൊക്കെ ഓർത്തിട്ടുണ്ടാവും ഒരിക്കലും വേണമെങ്കിൽ. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളെല്ലാം. സാലഡിൽ തൈര് ഒഴിക്കാമെന്നാണ് ഓർത്തത്. അപ്പോൾ സമയത്ത് നോക്കുന്ന സമയത്ത് തൈരില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഞങ്ങൾ ഫുഡെല്ലാം കഴിക്കാതിരിക്കുന്നതാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് പുറത്ത് പോകാനായിട്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ 5 മണിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ ഒന്ന് കണ്ടു നോക്ക്. നമുക്കൊരു കുലുക്കി സർബത്ത് വാങ്ങിത്തരോ? കുലുക്കി സർബത്ത് കുടിക്കാൻ ദാഹിക്കണം. അപ്പോൾ ഇത് ഹൈക്കോർട്ടിൻ്റെ അവിടെ നിന്ന് പച്ചാളത്തേക്ക് പോകുന്ന വഴിയാണിത്. ഇവിടെ വന്നിരിക്കാനൊക്കെ നല്ലൊരു രസമാണ് കേട്ടോ. ഇവിടെ ഇരുന്നാൽ നമുക്ക് ഒരുപാട് ഐറ്റംസ് വാങ്ങി കഴിക്കാനും ഉണ്ട്. ഐസ്ക്രീം ആണെങ്കിലും പാനിപ്പൂരി അങ്ങനെയൊക്കെ ഒരുപാട് ഐറ്റംസും ഉണ്ട്. പിന്നെ നല്ലൊരു മൂഡാണ് അവിടെ ഇരിക്കാനായിട്ട്. സത്യം പറഞ്ഞാൽ നമ്മളെ കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടെ പോകണമെന്ന് ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. അത്രയും സ്ഥലങ്ങൾ നമുക്ക് കൊച്ചിയിൽ പോകാനായിട്ടുണ്ട്. പക്ഷെ പലവർക്കും അറിയില്ല എവിടെയാണ് നമ്മൾ പോകേണ്ടത്, എങ്ങടാണ് ഒരു പോയി ഇരിക്കാനുള്ള സ്ഥലം എന്ന് കുറേ പേർക്ക് അറിയില്ല. അപ്പോൾ ഇതെനിക്കിവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെ അപ്പോൾ ഞങ്ങളിവിടെ പാനിപ്പൂരിയാണ് പറഞ്ഞത്. പാനിപ്പൂരി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം 4 എണ്ണമാണ് വാങ്ങി നോക്കിയത്. പിന്നെ നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ മാത്രമാണ് ഇപ്പം ഞങ്ങൾ വീണ്ടും വാങ്ങിയത്. പിന്നെ ഞങ്ങളവിടെ ഇങ്ങനെ കുറേ നേരം ഇരുന്നതിന് ശേഷം ഞങ്ങൾ പോയത് ഹയാത്തിലാണ്.
അങ്ങനെ കുറച്ച് നേരം അവിടേക്ക് ഇരുന്നതിന് ശേഷം നമ്മൾ എമിറാത്തിൽ പോയി ഫുഡ് കഴിക്കാനായിട്ട് ഡിന്നർ അവിടെ നിന്നാണ് കഴിച്ചത്. അപ്പോൾ എമിറാത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇനി ഇന്നത്തെ ഔട്ടിംഗ് എല്ലാം കഴിഞ്ഞ് അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും